നമസ്കാരം എല്ലാവർക്കും ഉമേപ്പ റിയൽ എസ്റ്റേറ്റിന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ബെൽ ഐക്കൺ കൂടി എനേബിൾ ചെയ്യുക. ഒരു ടൈഗറും ആനയും തമ്മിൽ ഏറ്റുമുട്ടിയാൽ ആര് വിജയിക്കും? മൃഗങ്ങളെക്കുറിച്ച് കേൾക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ പ്രേക്ഷകർക്കും തോന്നുന്ന ഒരു സംശയമാണത്. കാട്ടിലെ രാജാവായ സിംഹത്തെക്കാൾ കരുത്തനായ കടുവ ആനയോട് ഏറ്റുമുട്ടിയാൽ വിജയിക്കുമോ പരാജയപ്പെടുമോ? ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഈ വിഷയമാണ്. എണ്ണത്തിൽ കുറവായ കടുവകളെയും ആനകളെയും ഒരേ സ്ഥലത്ത് കൊണ്ടുവന്നൊരു യുദ്ധം നടത്തി പരീക്ഷിക്കാനൊന്നും ആരും തയ്യാറല്ല. കാരണം ഏത് മൃഗത്തിന് ജീവഹാനി സംഭവിച്ചാലും നഷ്ടം മൃഗസ്നേഹികൾക്ക് തന്നെയാണ്. ആനയും കടുവയും തമ്മിലുള്ള ഏറ്റുമുട്ടലുകൾ അടങ്ങിയ വീഡിയോകളൊന്നും യൂട്യൂബിലും ധാരാളമായി ഒന്നും കാണാൻ സാധിക്കില്ല. വളരെ വിരളിലെണ്ണാവുന്നതും മാത്രമേ ഉള്ളൂ. നേർക്കുനേർ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ വിജയസാധ്യത പരിശോധിക്കുമ്പോൾ ഇരു മൃഗങ്ങളുടെയും പ്രത്യേകതകൾ പറയാതെ നമുക്ക് അതിലേക്ക് പോകാനായിട്ട് സാധിക്കില്ല. ടൈഗറിനെയും അതുപോലെ തന്നെ ആനയും കുറിച്ചുള്ള പ്രത്യേകതകൾ പല വീഡിയോകളിലും നമ്മൾ പറഞ്ഞതാണ്. എങ്കിലും ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടി ഇതിൽ ചെറിയ രീതിയിൽ രണ്ട് മൃഗങ്ങളുടെ ചില പ്രത്യേകതകൾ ആദ്യം നമുക്ക് നോക്കാം. മാംസഭുക്കുകളായ മാർജാര കുടുംബത്തിലെ ഒരു അംഗമാണ് കടുവ. ഏഷ്യൻ വൻകരയിലാണ് കടുവകളെ സാധാരണയായി കൂടുതലായി കണ്ടുവരുന്നത്. കടുവയുടെ ആദ്യത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് ഒരു ഇരയെ നോട്ടമിട്ട് കഴിഞ്ഞാൽ ദീർഘനേരം ഇമ വെട്ടാതെ ആ ഇരയെ തന്നെ നോക്കിയിരിക്കുവാനുള്ള ഒരു പ്രത്യേക കഴിവ് കടുവയ്ക്കുണ്ട്. ആ ഇരയുടെ ഓരോ ചെറിയ നീക്കങ്ങളും വളരെ സൂക്ഷ്മമായിട്ട് മനസ്സിലാക്കുവാനും തക്കം നോക്കി ആക്രമിച്ച് കീഴ്പ്പെടുത്തുവാൻ കടുവകൾക്ക് വളരെ പ്രത്യേകമായ കഴിവുകളാണ് ഉള്ളത്. സാധാരണഗതിയിൽ കടുവയുടെ ഭക്ഷണം എന്ന് പറയുന്നത് കാട്ടുപോത്ത്, കാട്ടുപന്നി, കേഴമാൻ അങ്ങനെയുള്ള മൃഗങ്ങളെയൊക്കെയാണ് കടുവകൾ ഭക്ഷിക്കാറ്. വളരെ അപൂർവമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കാണ്ടാമൃഗം, ആന എന്നിവയെയും കടുവ വേട്ടയാടാറുണ്ട്. ഓർക്കുക, ആന എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഏത് തരത്തിലുള്ള ആനകളെയാണ് കടുവകൾ വേട്ടയാടുന്നതെന്ന് നമുക്ക് വഴിയെ പറയാം. അതിനു മുമ്പായിട്ട് കടുവകളുടെ മറ്റു ചില പ്രത്യേകതകൾ കൂടി നമുക്ക് നോക്കാനായിട്ടുണ്ട്. മാർജാര കുടുംബത്തിലെ ഇന്ന് ജീവിച്ചിരിക്കുന്നതിലെ ഏറ്റവും വലുതും ശക്തിയേറിയതുമായിട്ടുള്ള അംഗമാണ് കടുവ. പൂർണ്ണ വളർച്ചയെത്തിയ ഒരു ആൺകടുവയ്ക്ക് 200 മുതൽ 300 കിലോഗ്രാം വരെ ഭാരമുണ്ടാകാറുണ്ട്. 1967 വെടിവെച്ചു കൊന്ന ഒരു കടുവയുടെ ഭാരം 390 കിലോഗ്രാം ആണെന്ന് മനസ്സിലാക്കുക. ഈ വളരെ കുറച്ചു കാലങ്ങൾക്ക് മുമ്പ് ഡൽഹിയിൽ ഒരു സൂവിനകത്ത് പെട്ടുപോയ ഒരു മനുഷ്യനെ എന്ത് നിസ്സാരമായിട്ടാണ് ഒരു കടുവ എടുത്തുകൊണ്ടുപോയതെന്ന് നമ്മൾ കണ്ടതാണ്. അതൊരു വെള്ളക്കടുവ കൂടിയായിരുന്നു. നമ്മുടെ ഇന്ത്യയെയും ലോകത്തെ ആകെ ഞെട്ടിച്ച ആ വീഡിയോ ക്ലിപ്പ് ഇന്നും യൂട്യൂബിലടക്കം ലഭ്യമാണ്. പറഞ്ഞു വന്നത്, കടുവയുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ അതിന് അതിന്റെ സ്വന്തം ഭാരത്തിന്റെ ഇരട്ടിയിലധികമുള്ള മൃഗങ്ങളെ പോലും ഉയർത്തിക്കൊണ്ടുപോകാനായിട്ട് സാധിക്കും. തന്റെ ശരീരത്തിന്റെ 1/3 ഭാരമുള്ള ഇരകളെയും കൊണ്ട് 2 മീറ്ററിലധികം ഉയരത്തിൽ ചാടുവാനും കടുവയ്ക്ക് കഴിവുണ്ട്. അല്ലാത്ത സമയങ്ങളിൽ 5 മീറ്ററോളം ഉയരത്തിൽ ചാടുവാനും 10 മീറ്ററോളം നീളത്തിൽ ചാടുവാനും കടുവകൾക്ക് സാധിക്കും. ആൺകടുവകളെക്കാൾ പെൺകടുവകൾക്ക് ഭാരം ഒരൽപ്പം കുറവാണ്. നമുക്കറിയാം, കടുവകൾ വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങൾ കൂടിയാണ്. അതിന് മറ്റൊരു കാരണമുണ്ട്. ഈ വീഡിയോയിൽ അതുകൂടി പറയാതെ നമുക്ക് പോകാനായിട്ട് സാധിക്കില്ല. കടുവകൾ സിംഹങ്ങളെ പോലെ അങ്ങനെ കൂട്ടമായിട്ട് നടക്കുന്ന ഒരു ടീമല്ല. കടുവകൾ എപ്പോഴും നമ്മൾ മറ്റു വീഡിയോകളിൽ പറഞ്ഞിട്ടുണ്ട്, ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരു ജീവിയാണ് കടുവ. കൂടുതൽ സമയവും ഒറ്റയ്ക്കാണ് കടുവകൾ തൻ്റെ ജീവിതം നീക്കാറുള്ളത്. അപ്പോൾ ഒറ്റയ്ക്ക് കഴിയുന്ന ഇവ പ്രജനന കാലത്ത് മാത്രമാണ് ഇണയോടൊപ്പം ജീവിക്കുന്നത്. അപ്പോൾ 3-4 വർഷത്തിലൊരിക്കൽ ഒരു 4 അല്ലെങ്കിൽ 3 കുട്ടികളെയാണ് പ്രസവിക്കാറുള്ളത്. അത് തന്നെ 105 മുതൽ 110 ദിവസത്തെ ഗർഭകാലത്തിലാണ് കടുവകളുടെ പ്രസവം നടക്കുന്നത്. കടുവ കുട്ടികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പ്രസവിച്ച് ഒരു കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞതിന് ശേഷം മാത്രമാണ് ഇവ കണ്ണു തുറക്കാറുള്ളത്. അതുപോലെ തന്നെ പ്രായപൂർത്തിയാവുന്നത് 3 വർഷം കൊണ്ടാണ്. കടുവകളുടെ മറ്റൊരു പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇവയുടെ ആയുസ് വളരെ കുറവാണ്. ആയുർദൈർഘ്യം എന്ന് പറയുന്നത് 12 വയസ്സേ കടുവകൾക്കുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവ വളരെ പെട്ടെന്ന് മരണത്തിന് കീഴടങ്ങുന്നതിന് അനുസൃതമായിട്ടുള്ള പ്രജനനമോ അല്ലെങ്കിൽ മറ്റ് പുതിയ തലമുറയിലെ കടുവകളോ ഉണ്ടാകുന്നില്ല എന്നതാണ് ഇവ വളരെ വേഗത്തിൽ വംശനാശ ഭീഷണി നേരിടുന്നതിന്റെ പ്രധാനപ്പെട്ട ഒരു കാരണം. അതോടൊപ്പം തന്നെ വേട്ടയാടൽ വളരെ വലിയൊരു പ്രശ്നമാണ്. കടുവകളുടെ പ്രത്യേകത ഇതൊന്നും പറഞ്ഞാൽ തീരത്തില്ല. ജീവികളുടെ ആഹാര ശൃംഖലയിലെ ഏറ്റവും ഉയർന്ന അംഗമാണ് കടുവ. കാരണം കടുവയെ പോയി വേട്ടയാടാൻ കെൽപ്പുള്ള മൃഗങ്ങൾ താരതമ്യേന കുറവാണ്. ആനകൾ പോലും കടുവകളോട് അങ്ങോട്ടൊരു ഏറ്റുമുട്ടലിന് പോവാറില്ല. സിംഹവും
അങ്ങോട്ടൊരു ഏറ്റുമുട്ടലിന് പോവാറില്ല. ഇതൊക്കെ വളരെ അപൂർവമായിട്ട് മാത്രം സംഭവിക്കുന്ന കാര്യങ്ങളാണ്. കടുവയ്ക്ക് മറ്റൊരു പ്രത്യേകതയുണ്ട്. താൻ വസിക്കുന്ന കാടിനെ പൂർണ്ണമായിട്ട് അടക്കി ഭരിക്കുന്ന സ്വഭാവക്കാരാണ് ഈ കടുവകൾ. അവർക്കൊരു സ്ഥല പരിമിതി അവർ നിശ്ചയിച്ചിട്ടുണ്ട്. അത് ഈ സ്ഥല പരിമിതിക്കുള്ളിൽ റോന്ത് ചുറ്റുന്ന സ്വഭാവം പോലും കടുവയ്ക്കുണ്ട്. നമുക്ക് കേൾക്കുമ്പോൾ അത്ഭുതമെന്ന് തോന്നും. മോഹൻലാലിന്റെ പുലിമുരുകൻ എന്ന് പറയുന്ന സിനിമയിൽ നമുക്കറിയാം, അതിനകത്ത് ഉള്ളത് കടുവയാണ്. വരയൻ പുലി എന്ന് വിളിക്കുന്ന കടുവ തന്നെയാണ്. കടുവയുടെ പല സ്വഭാവങ്ങളെക്കുറിച്ചും ആ സിനിമയിൽ വളരെ വ്യക്തമായിട്ട് സംവിധായകൻ അവതരിപ്പിച്ചിട്ടുണ്ട്. 70 മുതൽ 100 ചതുരശ്ര കിലോമീറ്റർ വരെയാണ് ഈ കടുവകളുടെ ഒരു അധീന പ്രദേശം എന്ന് പറയുന്നത്, അവരുടെ ടെറിട്ടറി എന്ന് വേണമെങ്കിൽ പറയാം. അതിനകത്തേക്ക് ആരെങ്കിലും അതിക്രമിച്ച് കടക്കാൻ തയ്യാറായി കഴിഞ്ഞാൽ ഈ കടുവയുമായിട്ട് ഏറ്റുമുട്ടലിന് മുതിരേണ്ടി വരും. മിക്കവാറുമുള്ള എല്ലാ ഏറ്റുമുട്ടലുകളിലും ഈ കടുവ തന്നെയായിരിക്കും വിജയിക്കാറുള്ളത്. അല്ലെങ്കിൽ ഈ കടുവയെക്കാളും ശക്തനായ മറ്റൊരു കടുവ ഏറ്റുമുട്ടലിനായിട്ട് ഈ പ്രദേശം അതിക്രമിച്ച് കടന്നു വരണം. എങ്കിൽ മാത്രമേ ഈ കടുവയെ തോൽപ്പിക്കാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടായാൽ സാധാരണഗതിയിൽ ഏതെങ്കിലും ഒരു കടുവയുടെ അന്ത്യത്തിലേ അത് അവസാനിക്കാറുമുള്ളൂ. ഈ കടുവകളുടെ വാസസ്ഥലങ്ങൾക്ക് ഇത്രയും വലിയൊരു പരിധി ആവശ്യമായതും ഇവയുടെ ഒരു വലിയൊരു പ്രശ്നമായിട്ട്, ഗുരുതര പ്രശ്നമായിട്ട് നിലനിൽക്കുന്നുണ്ട്. കാരണം ഇത്ര വലിയൊരു പരിധി ആവശ്യമായിട്ടുള്ള കടുവകൾ വനനശീകരണം കാരണം ഇത് ലഭിക്കാതെ വരികയും അതും ഇവരുടെ ഒരു വംശനാശത്തിലേക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇവയെ കൊണ്ട് എത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഘടകമാണ്. ഒട്ടുമിക്ക ഇനം വനങ്ങളിലും കടുവകളെ കണ്ടുവരുന്നുവെങ്കിലും ജലസാമീപ്യമുള്ള പ്രദേശങ്ങളാണ് കടുവകൾക്ക് കൂടുതലായിട്ട് ഇഷ്ടം. 9ഓളം കടുവ വംശങ്ങൾ ഉണ്ടെന്നാണ് പൊതുവെ കരുതുന്നത്. ബംഗാൾ കടുവയാണ് ഇതിൽ പ്രധാനപ്പെട്ടത്. കടുവ ഇനത്തിന്റെ 80% ബംഗാൾ കടുവ അല്ലെങ്കിൽ ഇന്ത്യയിൽ കാണപ്പെടുന്ന, ഇന്ത്യയിലും ബംഗ്ലാദേശ് അതുപോലെ നേപ്പാൾ, ഭൂട്ടാൻ എന്നീ രാജ്യങ്ങളിൽ കാണപ്പെടുന്ന ബംഗാൾ കടുവയാണുള്ളത്. അത് കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് ഇൻഡോ ചൈനീസ് എന്ന് പറയുന്ന വിഭാഗമുണ്ട്. മലയൻ കടുവ, സുമാത്രൻ കടുവ, സൈബീരിയൻ കടുവ, ദക്ഷിണ ചൈന കടുവ, ബാലിയൻ കടുവ, ജാവൻ കടുവ, പേർഷ്യൻ കടുവ എന്നിങ്ങനെയാണ് കടുവയിലെ മറ്റ് വിഭാഗങ്ങൾ. അപ്പോൾ കടുവകളെ കുറിച്ച് വളരെ പെട്ടെന്ന് നോക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമ്മൾ നോക്കിക്കഴിഞ്ഞു. ഇനി നമ്മൾ പറയാനുള്ളത് ആനകളെ കുറിച്ചിട്ടാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ ചെയ്ത വീഡിയോകളിൽ വളരെ വിശദമായിട്ട് ആനയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് വീണ്ടും വലിയ രീതിയിൽ ആവർത്തിക്കാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. എന്നിരുന്നാലും ഭൂമിയിലുള്ളതിൽ വെച്ച് കരയിൽ ജീവിക്കുന്ന ഏറ്റവും വലിയ മൃഗങ്ങളാണ് ആനകൾ. ആനകളിൽ തന്നെ ഏറ്റവും വലിയ ആനകൾ ഉള്ളത് ആഫ്രിക്കയിലാണ്. ആഫ്രിക്കൻ ബുഷ് ആനകളാണ് ഏറ്റവും വലിപ്പം കൂടിയ, ഏറ്റവും ശക്തരായിട്ടുള്ള ആനകൾ. ഏഷ്യൻ ആനകളും ഒട്ടും മോശമല്ല. ഇപ്പോൾ നമ്മൾ സാധാരണഗതിയിൽ ഒരു ഏഷ്യൻ ആനയായിക്കോട്ടെ അല്ലെങ്കിൽ ഒരു ആഫ്രിക്കൻ ആനയായിക്കോട്ടെ, ഇവയും അതുപോലെ തന്നെ ഒരു മെച്ചുവർ ആയിട്ടുള്ള, അഡൾട്ട് ആയിട്ടുള്ള ഒരു ടൈഗറും തമ്മിൽ നേർക്കുനേർ ഒരു ഏറ്റുമുട്ടൽ ഉണ്ടാവുകയാണെങ്കിൽ അന്തിമ വിജയം നിസ്സംശയം പറയാം ആനയ്ക്ക് തന്നെയായിരിക്കും. വീഡിയോയുടെ തുടക്കത്തിൽ നമ്മൾ പറഞ്ഞിരുന്നു ആനയെ ഉൾപ്പെടെ വേട്ടയാടുന്ന ഒരു സ്വഭാവം ടൈഗറിന് ഉണ്ടെന്നുള്ളത്. അത് സത്യം തന്നെയാണ്. പക്ഷേ കുട്ടി ആനകൾ, അതുപോലെ പിടിയാനകൾ, വളരെ ചെറിയ പിടിയാനകൾ, ഇവയൊക്കെയാണ് ടൈഗറുകൾ ആക്രമിച്ച് കീഴ്പ്പെടുത്താറുള്ളത്. അതും പിന്നിൽ നിന്ന് ആക്രമിച്ചാണ് പലപ്പോഴും കീഴ്പ്പെടുത്തുന്നത്. അത് വളരെ നിസ്സാരമായിട്ട് സാധിക്കുന്ന ഒരു കാര്യമല്ല. അഡൾട്ടായിട്ടുള്ള ഒരു ആനയുടെ മുമ്പിൽ ഒരിക്കലും ഒരു കടുവയ്ക്ക് പിടിച്ചു നിൽക്കാൻ സാധിക്കുകയില്ല. അവ സ്വയം ഓടി രക്ഷപ്പെടാറാണ് പതിവ്. നമ്മൾ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞതാണ്, ആനയുടെ ഭാരം എന്ന് പറയുന്നത് 7 ടണ്ണാണ്. കടുവയുടെ എത്രയോ ഇരട്ടിയാണ് ആനയുടെ ഭാരം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ആനയുടെ കൂർത്ത കൊമ്പുകളും തുമ്പിക്കൈയും കരുത്തുറ്റ കാലുകളെ ഒന്നും പ്രതിരോധിക്കുവാനുള്ള ശക്തി എന്തായാലും ടൈഗറിനില്ല. അതേസമയം തന്നെ ആനയ്ക്ക് വളരെ ശക്തമായ രീതിയിൽ മുറിവേൽപ്പിക്കുവാനും വേണ്ടി വന്നാൽ കീഴ്പ്പെടുത്താൻ പോലും പോകുന്ന ശാരീരിക പ്രകൃതിയാലുള്ള ശാരീരിക പ്രത്യേകതകളുള്ള ഒരു മൃഗമാണ് കടുവ. കടുവയുടെ കൂർത്ത നഖങ്ങളും പല്ലുകളും ഒക്കെ തന്നെ ഏതൊരു മൃഗത്തെയും വളരെ വലിയ രീതിയിൽ ആക്രമിക്കുവാനും വളരെ വലിയ മുറിപ്പാടുകൾ സൃഷ്ടിക്കുവാനും പോകുന്നതാണെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ ആനയോട് നേർക്കുനേർ നിന്ന് ഒരു പോരാട്ടത്തിന് തയ്യാറെടുക്കാനുള്ള ധൈര്യം കടുവകൾക്കില്ല എന്നതാണ് സത്യം. കടുവകൾക്കെന്നല്ല, കാട്ടിലെ ഒരു മൃഗങ്ങൾക്കുമില്ല. പിന്നിൽ നിന്ന് ആക്രമിക്കുക, കൂട്ടമായി ആക്രമിക്കുക എന്നീ രീതികളിലാണ് ആനകളെ പലപ്പോഴും മറ്റ് മൃഗങ്ങളെ കീഴ്പ്പെടുത്താറുള്ളത്, പ്രത്യേകിച്ച് സിംഹവും കടുവയും. അതുപോലെ കുട്ടി ആനകളെയും. ഒരു കൊമ്പനാനയെ ഒരിക്കലും അങ്ങനെ കീഴ്പ്പെടുത്തിയതായിട്ട് നമ്മൾ ഒരിടവും കണ്ടിട്ടില്ല. അതിന് സാധ്യത 1% പോലും ഇല്ലെന്ന് തന്നെയാണ് പൊതുവെയുള്ള വിലയിരുത്തൽ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഏവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇത്തരം വീഡിയോകൾ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുള്ളതുകൊണ്ട് മാത്രമാണ് ഞങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത്. സോ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണുന്നവരെ ഗുഡ് ബൈ.